ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ വിജിൻ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി നെയ്ച്ചോറാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു നെയ്ച്ചോറ് തയ്യാറാക്കാം എന്ന് നോക്കാം. ഏകദേശം ഇത് 4 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 2.5 കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല റൈസാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നല്ലൊരു റൈസാണ് ജീരകശാല റൈസ്. കൈമയായാലും കുഴപ്പമില്ല, രണ്ടും നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഞാനിവിടെ 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കിതൊന്ന് കുതിർത്ത് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ കുതിർത്ത് എല്ലാം കഴിഞ്ഞതാണ്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചു വെക്കണം. ഇനി ഒരു കടായി ചൂടാക്കിയ ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം നല്ലൊരു ഡാർക്ക് കളറാവുന്നവരെ, നല്ലൊരു ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമുക്ക് ലാസ്റ്റ് ബിരിയാണിയുടെ മുകളിൽ വെക്കാനുള്ളതാണ്, ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതേ കടായിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മളുടെ സ്പൈസസ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു തുടങ്ങിയ സ്പൈസസ് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന കൂടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ച് വെച്ച റൈസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി റൈസിൽ അല്പം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് വറ്റി നമ്മുടെ അരി ഒന്ന് നല്ല ക്രിസ്പ്നെസ് ആവുന്ന രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. ഈ സമയം നമുക്ക് ഇതിലേക്ക് ചൂട് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഏകദേശം 2.5 കപ്പ് റൈസ് എടുത്തതിന് നമ്മൾ 5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതും ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റൈസ് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ 2.5 കപ്പ് റൈസിലേക്ക് 5 കപ്പ് ബോയിൽഡ് വാട്ടർ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എത്ര എടുക്കുന്ന റൈസ് അതേ കപ്പിൽ തന്നെ നമ്മൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ സമയം തന്നെ 2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് ലെമൺ ജ്യൂസ്, ഏകദേശം 1 നാരങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി ഇത് 10 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റൈസ് ഇവിടെ റെഡിയായി. ഇപ്പം നമ്മളുടെ വെള്ളമൊക്കെ നന്നായി വറ്റി റൈസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ ഓണിയനും കാഷ്യൂനട്ടും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിയനയിലയും 1 പിടി നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്കും കമൻറ്റും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ഗുഡ് ബൈ.